ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താ ചെയ്യാൻ നമ്മളെന്ന് വെച്ചാൽ ഒരു റീചാർജബിൾ സോൾഡറിങ് ഞാൻ ഉണ്ടാക്കാൻ പോകണം. ഇപ്പോഴത്തെ റീചാർജബിൾ സോൾഡറിങ് ഞാൻ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നേരെ വീഡിയോയിൽ പോകാം. നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ 2000 mAh 3.7 വാട്ടിൻ്റെ മറ്റേ ലാപ്ടോപ്പിൽ ഉപയോഗിക്കുന്ന 2 ബാറ്ററിയാണ് വേണ്ടത്. പിന്നെ സാധാരണ ഒരു പെൻസില്, പിന്നെ ചാർജർ കണക്ട് ചെയ്യണം. ഒരു കണക്ടർ, പിന്നെ സ്വിച്ചും വേണം. ഇത്ര സാധനം നമുക്ക് ഇതിന് വേണ്ടത്. നമുക്ക് ആദ്യം ചില പെൻസിൽ എടുക്കാം. പെൻസിലിന്റെ അറ്റത്ത് 1 ഇഞ്ച് ഗ്രാഫൈറ്റ് ഇട്ട് ബാക്കി ചെത്തിക്കളയാം. കറക്റ്റായിട്ട് ചെത്തണം, അല്ലെങ്കിൽ അത് ഗ്രാഫൈറ്റ് ചെത്തനടിയിൽ ഒടിഞ്ഞു പോകും. ഷാർപ്പ് രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ കട്ട് ചെയ്താൽ ഇതുപോലെ കട്ട് ചെയ്യണം. അടുത്ത എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആക്സിലോബേഡ് ഉപയോഗിച്ച് നമുക്ക് ആ കട്ട് ചെയ്ത പെൻസിലിന്റെ 2 സൈഡിൽ ചെറിയ പൊടി ഇടണം. അതെന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മ ഈ കോപ്പർ വയർ വെച്ച് നമ്മൾ ചുറ്റുമ്മ അത് കോപ്പർ വയർ ചൂടാവുന്ന സമയത്ത് നീങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് അത് അമ്മ അവിടെ പൊടി ഇടുന്നത്. 2 സൈഡിൽ നമ്മ പൊടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ പൊടിയിലൊക്കെ നമുക്ക് ചെമ്പ് കമ്പി ഫിറ്റ് ചെയ്യണം. അപ്പൊ ചെമ്പ് കമ്പി എടുക്കാൻ വേണ്ടി സാധാരണ വയറിന്റെ ചെമ്പ് കമ്പിയാണ് എടുക്കുന്നത്. അതൊരു 4 അഴയിൽ 4 കഷ്ണം 2ആക്കി എടുത്ത് തിരിച്ചെടുക്കുക. അപ്പൊ ഒരു സെറ്റിൽ നമ്മൾ 4 കമ്പി കഷ്ണം വെച്ചാൽ അതോടെ 2 സെറ്റായി എടുക്കാം. അടുത്ത് നമ്മൾ വെച്ചാൽ നേരത്തെ എടുത്ത് വെച്ച കമ്പി കഷ്ണം നമ്മ ആ പൊടി ഇട്ട ഭാഗത്തേക്ക് വെച്ച് പിരിച്ച് നല്ല വെക്കാം. അതുപോലെ 2 സൈഡും ചെയ്യാം. അത് 2ആക്കി മടക്കി അടിയിലേക്ക് ആക്കി വെക്കണം. ഒരു സൈഡ് നമ്മ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ 2ാമത്തെ സൈഡും ചെയ്യണം. 2ാമത്തെ സൈഡിൽ ആ പൊഴിയിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് പിടിച്ച് കുറച്ച് പുറത്തേക്ക് ഇട്ട് ആദ്യം പിരിച്ചെടുക്കുക. അപ്പൊ അത് മടക്കി അടിയിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ബാറ്ററി 2 ബാറ്ററി എടുക്കാം. നമ്മൾ ഇതിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പെൻസിലിന്റെ ഗ്രാഫ് കഴിഞ്ഞിട്ടുണ്ട്. 2 ബാറ്ററി എടുത്തിട്ട് 2 ബാറ്ററി നമുക്ക് ഒട്ടിക്കുക. എങ്ങനെയാണ് ഒട്ടിക്കുക? ടേപ്പോ ഡബിൾ സ്റ്റാപ്പോ ഇത് വെച്ചൊന്ന് ഒട്ടിക്കുക. ഡബിൾ സ്റ്റാപ്പ് വെച്ചു ഞാൻ ഓടിച്ചാൽ ബാറ്ററി തമ്മിൽ ഒട്ടിച്ച് നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ബാറ്ററിയുടെ 2 ബാറ്ററിയുടെ ഒരു ബാറ്ററി നെഗറ്റീവും മറ്റേ ബാറ്ററി പോസിറ്റീവും എന്ന് വെച്ചാൽ നമ്മ ബ്ലാക്ക് ബാറ്ററിയുടെ നെഗറ്റീവും നീല കറുത്ത കാണുന്ന ബാറ്ററിയുടെ പോസിറ്റീവും തമ്മിൽ നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് പോസിറ്റീവിന് പറ്റിയും വേറെ വയർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന് ഔട്ട്പുട്ട് കിട്ടുന്ന കാരണം എന്ന് വെച്ചാൽ ഒരു ബാറ്ററി 3.7 ആയിരിക്കുള്ളൂ. അപ്പൊ 3.7 ഇൻറ്റു 3.7 പ്ലസ് 3.7 എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത്രയും പോട്ടായി നമുക്ക് പുറത്തേക്ക് കിട്ടണത് 3.7. നമ്മ ബാറ്ററി കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൽ നിന്നാണ് നെഗറ്റീവ് വയർ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ പെൻസിൽ നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. പെൻസിൽ കറക്റ്റായിട്ട് ആ ഡബിൾ സ്റ്റാപ്പ് ചക്രം തന്നെ ആയിട്ട് ഒട്ടിച്ചു വെക്കണം. നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്ന കാരണം എന്ന് വെച്ചാൽ 9 വാട്ട് 7 9 ഏകദേശമൊക്കെ അപ്രോച്ച് വീട്ടിൽ നമുക്ക് കിട്ടുന്നതാണ്. നമ്മ കട്ട് ചെയ്ത വയറിന്റെ 2 സൈഡിലും ഇൻസുലേഷൻ കളയാം.
ഇൻസ്റ്റലേഷൻ കഴിഞ്ഞിട്ടുണ്ട്, കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ട് സ്വിച്ചിന്റെ രണ്ട് ടെർമിലേക്കും നമ്മ എടുത്തു വെച്ച വയറ് ജോയിൻ ചെയ്യാം. ഇതേപോലെ തന്നെ വീഡിയോ കാണുന്ന പോലെ ചെയ്യണം. അത് നമ്മൾ നേരത്തെ വെച്ച വയർ ഈ ചാർജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പോർട്ട് മൂന്ന് 2 വയർ നമ്മൾ എടുത്തിട്ടുണ്ട്, പോസിറ്റീവ് നെഗറ്റീവ്. അതിന്റെ പോസിറ്റീവ് വയർ നമ്മുടെ ബാറ്ററിയിൽ നിന്ന് മഞ്ഞ പോസിറ്റീവിലേക്ക് കണക്ട് ചെയ്യാം. ബാറ്ററിയിൽ നിന്ന് മഞ്ഞ പോസിറ്റീവിലേക്ക് നമുക്ക് ആ പോർട്ടിന്റെ പോസിറ്റീവ് കണക്ട് ചെയ്യാം. നന്നായിട്ട് വെച്ച് പിരിച്ച് കണക്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ആ പോർട്ടിന്റെ നെഗറ്റീവ് വയർ ബാറ്ററിയുടെ നെഗറ്റീവിലേക്ക് കണക്ട് ചെയ്യാം. നമ്മൾ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയാണ് ആ പോർട്ട് ഉപയോഗിക്കുന്നത്. നമ്മ ബാറ്ററി കണക്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ നേരത്തെ ഉണ്ടാക്കിയ പോർട്ടും സ്വിച്ചും കറക്റ്റ് ആ ബാറ്ററിയുടെ മുകളിലായിട്ട് ഫിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ വയറൊക്കെ ഒതുക്കി നല്ല വൃത്തിയിലായിട്ട് ഇടയിലേക്കാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ചും ആ പോർട്ടും നമുക്ക് ഫെവിക്വിക്ക് ഉപയോഗിച്ച് ആ ബാറ്ററിയുടെ മുകളിൽ തന്നെ ഒട്ടിക്കാം. അപ്പം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡബിൾ സ്റ്റാപ്പ് ചെക്ക് എടുത്തിട്ട് ആ വയറിന്റെ മുകളിലായിട്ട് ഒട്ടിക്കുക. ആ വയറ് പൊങ്ങിപ്പോണ്ടിരിക്കാൻ വേണ്ടി ഒന്ന് ഒട്ടിക്കുക. അപ്പം ഒട്ടിച്ചതിന് ജസ്റ്റ് നമുക്ക് ഇനി ലാസ്റ്റ് വർക്കാണ്. അപ്പൊ നമുക്ക് ഈ ഗ്രാഫൈറ്റിലൊക്കെ കണക്ട് ചെയ്യണ ഇതാണ്. അപ്പൊ നമ്മ സെറ്റ് ചെയ്ത് വെച്ച കോപ്പർ വയർ നമുക്ക് പുറത്തേക്ക് ഇട്ടിരുന്ന ഈ പോസിറ്റീവ് നെഗറ്റീവ് വയറിലൊക്കെ നമുക്ക് തിരിച്ചു നോക്കാം. ഇതേപോലെ തന്നെ അതിൻ്റെ ഒരു കോപ്പർ വയർ നമ്മുടെ പോസിറ്റീവിലേക്ക് പിരിച്ചു വെച്ചിട്ടുണ്ട്. കാരണം ടൈറ്റായിട്ട് പിരിച്ചു നോക്കാം. ആ ഭാഗം ചൂടാണ് ഭാഗമാണ് നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ വയറിൻ്റെ ലെങ്ത് അനുസരിച്ച് കട്ട് ചെയ്ത് കളയാം. ഒരുപാട് ലെങ്ത് ഇടണ്ട നമുക്ക്. അതും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് ഇൻസുലേഷൻ കളഞ്ഞ് കഴിഞ്ഞിട്ട് ആ ബാക്കിയുള്ള ആ കോപ്പർ വയറും നമുക്ക് നെഗറ്റീവിലേക്ക് തിരിച്ചു വെക്കാം. 2 ടെർമിൽ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സ്വിച്ച് ഓൺ ആയി കിടക്കിയിരുന്നു. അതിൻ്റെ ഉള്ളിലാണ് അത് ഓൺ ആയപ്പോൾ തന്നെ പുക വന്നത്. സ്വിച്ച് ഓൺ ആയി കിടക്കിയിരുന്നു. ആ സ്വിച്ച് ഓഫ് ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ 2 വയറും നമുക്ക് പിടിക്കാൻ വേണ്ടിയായിട്ട് ടേപ്പ് ഉപയോഗിച്ച് നമുക്ക് ചുറ്റിടുക. നല്ല കട്ടിയുള്ള ടേപ്പ് ഉപയോഗിച്ച് ചുറ്റിടുക. നമ്മളെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒന്ന് ചാർജ് ചെയ്യാത്. നമ്മ ഇതിനകത്തേക്ക് ഇൻപുട്ട് കൊടുക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 5 വാട്ടിന്റെ ചാർജറാണ് കൊടുക്കുന്നത്. 5 വാട്ട് 1 ആംപിയറിന്റെ ചാർജറാണ് കൊടുത്താൽ മതി. ചാർജ് നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റോളം ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഓണാക്കി വർക്ക് ആക്കി വെക്കാം. സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്. 30 സെക്കൻഡിനുള്ളിൽ നമ്മുടെ ആ ഗ്രാഫൈൽ ചൂടാവുന്നതാണ്. ഇപ്പൊ ചൂടായി തുടങ്ങി. നമ്മുടെ സാധാരണ സോൾഡറിങ് ആയാലും ചൂടാവണേക്കാളും വേഗത്തിൽ നമ്മുടെ ഈ സോൾഡറിങ് ആയാലും ചൂടാവും. നമുക്ക് സോൾഡർ ചെയ്ത് നോക്കാം ഏത് സർക്യൂട്ട് നമ്മൾ.
നല്ല രീതിയിൽ നമ്മ അതുമ്മ വെക്കുമ്പോൾ തന്നെ ചൂടാവുന്നുണ്ട്, ഉരുകി വരുന്നുണ്ട്, ബ്ലഡൊക്കെ ഉരുവുണ്ട് തന്നെ. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നായിരുന്നു. ഇതൊക്കെ റീചാർജബിൾ സോൾഡറിങ് ഒക്കെ ഉണ്ടാക്കി നമുക്ക് പുറത്തോട്ടൊക്കെ പോയി സോൾഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അഭിപ്രായം നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് നല്ല വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാൻ പ്രതീക്ഷയിൽ ക്യാമറമാൻ അമ്പാടിലൂടെ ഇറ്റ്സ് മീ സിദ്ധാർത്ഥ് വി ആർ സൈനിങ് ഔട്ട്.